യുക്രൈൻ പ്രസിഡന്റ് വ്ളാദിമിർ സെലൻസ്കി ലണ്ടൻ സന്ദർശിച്ചു. സന്ദർശനത്തിൽ ബ്രിട്ടീഷ് യുദ്ധവിമാനങ്ങൾക്കായി സെലൻസ്കി അഭ്യർത്ഥന നടത്തി. യുക്രൈനിലെ റഷ്യൻ അധിനിവേശത്തിന്റെ ഒന്നാം വാർഷികത്തിന് ദിവസങ്ങൾ ബാക്കി നിൽക്കെയാണ് സെലൻസ്കിയുടെ അപ്രതീക്ഷിത സന്ദർശനം. യുക്രൈൻ റഷ്യ യുദ്ധം തുടങ്ങിയതിനു ശേഷം സെലൻസ്കി സന്ദർശിക്കുന്ന മൂന്നാമത്തെ വിദേശ രാജ്യമാണ് ബ്രിട്ടൻ. ലണ്ടൻ സ്റ്റാൻഡേർഡ് എയർപോർട്ടിലെത്തിയ സെലൻസ്കിയെ ബ്രിട്ടീഷ് പ്രധാനമന്ത്രി ഋഷി സുനക് സ്വീകരിച്ചു. ഇവിടെ എത്തിയതിൽ സന്തോഷമുണ്ടെന്നായിരുന്നു സന്ദർശന വേളയിൽ സെലൻസ്കിയുടെ ആദ്യ പ്രതികരണം. സുനകുമായി ചർച്ച നടത്തിയ ശേഷം സെലൻസ്കി യുകെ പാർലമെന്റിന്റെ ഇരുസഭകളെയും അഭിസംബോധന ചെയ്തു. ബ്രിട്ടന്റെ പിന്തുണയ്ക്ക് നന്ദി പറഞ്ഞ സെലൻസ്കി സദസ്സിലുണ്ടായിരുന്ന മുൻ പ്രധാനമന്ത്രി ബോറിസ് ജോൺസണും നന്ദി അറിയിച്ചു. ലിസ്ട്രസ് തെരേസ മേ എന്നിവരും പങ്കെടുത്തു. I'm not speaking just about weapons. We proved together that the world truly helps those who are brave in defending freedom and thus paves the way for a new history. ഞങ്ങൾക്ക് സ്വാതന്ത്ര്യമുണ്ട്, അത് സംരക്ഷിക്കാൻ ചിറകുകൾ നൽകൂ എന്നെഴുതിയ ഫൈറ്റർ പൈലറ്റ് ഹെൽമെറ്റ് ഹൗസ് ഓഫ് കോമൺ സ്പീക്കർ ലിൻസേ ഹോയലിന് സമ്മാനിച്ചുകൊണ്ടാണ് സെലൻസ്കി അത്യാധുനിക യുദ്ധവിമാനങ്ങൾ ആവശ്യപ്പെട്ടത്. എന്നാൽ വിമാനങ്ങൾ നൽകുന്ന കാര്യത്തിൽ ബ്രിട്ടീഷ് സർക്കാർ ഉറപ്പ് നൽകിയിട്ടില്ല. നാറ്റോ നൽകുന്ന ഫൈറ്റർ ജെറ്റുകൾ പറത്താൻ യുക്രൈൻ സൈനികർക്ക് ബ്രിട്ടൻ പരിശീലനം നൽകുമെന്ന് പ്രഖ്യാപിച്ചിട്ടുണ്ട്. ബ്രിട്ടീഷ് രാജാവ് ചാൾസ് മൂന്നാമനുമായും സെലൻസ്കി കൂടിക്കാഴ്ച നടത്തി. സുനകിനൊപ്പം ഡോർസെറ്റിലെ യുക്രൈൻ സൈനികരുടെ പരിശീലന കേന്ദ്രവും സെലൻസ്കി സന്ദർശിച്ചു. ആറുമാസത്തിനിടെ 10,000 സൈനികർക്കാണ് ബ്രിട്ടൻ പരിശീലനം നൽകിയത്. സെലൻസ്കിയുടെ സന്ദർശനത്തെ തുടർന്ന് റഷ്യയ്ക്ക് സൈനിക ഉപകരണങ്ങൾ നൽകുന്ന സ്ഥാപനങ്ങൾക്കും വ്യക്തികൾക്കും യുകെ കൂടുതൽ ഉപരോധങ്ങൾ പ്രഖ്യാപിച്ചു. ഇന്റർനാഷണൽ ഡെസ്ക്, മാതൃഭൂമി ന്യൂസ്.